നമസ്കാരം. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, നിനക്ക് കറണ്ടില്ലാതെ പ്രിൻ്റ് എടുക്കാൻ കഴിയുമോ എന്ന്. ഞാൻ അവനോട് പറഞ്ഞു, കറണ്ടില്ലെങ്കിൽ പ്രിൻ്റർ വർക്കാവില്ല, പിന്നെ എങ്ങനെയാണ് പ്രിൻ്റ് എടുക്കുക എന്ന്. പക്ഷെ അവൻ പറഞ്ഞു അവന് പറ്റുമെന്ന്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, ഏകദേശം പറഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചു വന്നിരുന്ന ടൈപ്പ് റൈറ്റർ എന്ന ഉപകരണത്തെക്കുറിച്ചാണ് അന്ന് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് ഇന്നത്തെ കാലത്ത് പലർക്കും അറിയില്ല. ഒരു കാലത്ത് എനിക്കും അറിയില്ലായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററുകളുടെ പ്രധാന ഉപയോഗം പത്രോഫീസുകളിലായിരുന്നു. ആയതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലെ പലർക്കും ടൈപ്പ് റൈറ്റർ എന്ന പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ടൈപ്പ് റൈറ്റർ എന്ന പേര് പോലും കേട്ടിട്ടില്ലെങ്കിൽ, ടൈപ്പ് റൈറ്റർ എന്താണെന്ന് നിങ്ങൾക്ക് ഒരു പിടുത്തവുമില്ലെങ്കിൽ, നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം ഈ വീഡിയോ കാണുന്നതിലൂടെ പഴയ കാലത്ത് പ്രചാരമുണ്ടായിരുന്ന ഒരു വലിയ എഞ്ചിനീയറിംഗ് മാർവലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ടൈപ്പ് റൈറ്റർ. അപ്പോൾ ഇത്തിരി ചരിത്രം പറഞ്ഞു തുടങ്ങാം. 1860കളിലാണ് ടൈപ്പ് റൈറ്ററുകളുടെ നിർമ്മാണം തുടങ്ങിയത്. അപ്പോൾ തുടക്കത്തിൽ ഏകദേശം ഒരു 52 ഡിസൈനുകളോളം കൊണ്ടുവന്നിട്ടുണ്ടാകും ഇതിൻ്റെ ആക്ച്വൽ ഡിസൈനിലേക്ക് എത്തുന്നത് വരെ. അപ്പോൾ അതിൽ അവർ കൊണ്ടുവന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള അവർക്ക് ഡിസൈന് ഫസ്റ്റ് കൊണ്ടുവന്നത് ഒരു ബോൾ ഷേപ്പിലുള്ള ഡിസൈനായിരുന്നു. അപ്പോൾ ടൈപ്പ് റൈറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രിൻ്ററാണ്. ആ പ്രിൻ്ററിൽ ഒരു കീബോർഡ്, അതാണ് ടൈപ്പ് റൈറ്റർ. അപ്പോൾ ഈ കാണുന്നതാണ് ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന സാധനം. ഇത് ഏകദേശം കുറച്ച് കാലം മുമ്പുള്ള മോഡലാണ്. ഒരു 10-20 വർഷം പഴക്കമുള്ളൊരു മോഡലാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലെ ചില പാർട്ടുകൾ വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെക്കാനിക്കൽ ഇൻസ്ട്രുമെൻ്റാണ്. മൊത്തം ഇലക്ട്രിക്കലുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത് കീബോർഡ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രിൻ്ററിലൊരു കീബോർഡ് വെച്ചതാണ് ഒരു ടൈപ്പ് റൈറ്റർ. പക്ഷേ കറണ്ടിൽ വർക്ക് ചെയ്യില്ല എന്ന് മാത്രം. അപ്പോൾ ആ ടൈപ്പ് റൈറ്ററിലെ ഏറ്റവും മെയിൻ പാർട്ടാണ് ഈ കീബോർഡ്. അപ്പോൾ ഈ കീബോർഡിൻ്റെ പോർഷനിൽ നിങ്ങൾക്ക് കാണാൻ ബ്ലാക്ക് കളറുള്ള കീസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ നമുക്ക് അടിക്കേണ്ട കീ എംബഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതാണ് കീബോർഡിൻ്റെ മെയിൻ സ്ട്രക്ചർ. അപ്പോൾ നമുക്ക് കീബോർഡിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ബ്ലാക്ക് കീസിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ക്യാപ്പിൻ്റെ മുകളിൽ നമുക്ക് ഏത് ലെറ്ററാണോ എൻ്റർ ചെയ്യേണ്ടത് ആ ലെറ്റർ എംബഡ് ചെയ്തിട്ടായിട്ടിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് കാണാൻ 2 സ്പേസ് ബാർ ഉണ്ട്. ഇതിപ്പോൾ കുറേ കാലം മുമ്പുള്ളതായതുകൊണ്ട് ഇപ്പോൾ അമർത്തി നോക്കിയിട്ടൊന്നും അമരുന്നില്ല. ഞാൻ ശ്രമിച്ചു നോക്കാം. ഇതിൽ പ്രസ് ആവുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിക്കാം. അപ്പോൾ ഈ കീ ഇപ്പോൾ പ്രസ് ആവുന്നുണ്ട്. ഈ പ്രസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ആ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടൈപ്പിംഗ് പാഡാണ്. ഈ ടൈപ്പിംഗ് പാഡ് പ്രസ് ചെയ്യുന്ന സമയത്ത് അത് നേരെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടൈപ്പിംഗ് പാഡിൽ നമുക്ക് പ്രസ് ചെയ്യേണ്ടതായിട്ടുള്ള ലെറ്റർ വെച്ചിട്ടുണ്ടായിരിക്കും, അച്ചടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ടൈപ്പിംഗ് പാഡാണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭാഗം. അപ്പോൾ ഈ ടൈപ്പിംഗ് പാഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒന്നെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടോ അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടോ ആയിരിക്കും. ഇപ്പോൾ തുരുമ്പിടിച്ചത് നോക്കേണ്ട കാരണം ഇത് എന്ന് പറഞ്ഞ പോലെ തന്നെ 10-20 വർഷം മുമ്പുള്ള സാധനമായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് അച്ചടിക്കുന്നത് വെച്ചാൽ, ഇതും ഇതിൻ്റെ കൂടെയുള്ളൊരു കാർബൺ ഇങ്കിൻ്റെ ഒരു റിബൺ ഉണ്ടാവും. അത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അച്ചടിച്ച് വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്ന മെറ്റാലിക് ക്ലിപ്പിൻ്റെ അവിടെയാണ് നമ്മുടെ പ്രിൻറ്റിങ് നടക്കുക. അവിടെ ആയിരിക്കും നമ്മുടെ ടൈപ്പിംഗ് പാഡും കളേർഡ് കാർബൺ ഇങ്ക് റിബണും മുട്ടുന്ന ആ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ കാണുന്ന അടുത്തൊരു ഭാഗമാണ് നമ്മളുടെ, ഞാൻ പറഞ്ഞ പോലെ കാർബൺ ഇങ്ക് റിബണാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇങ്ക്. ആ കാർബൺ ഇങ്ക് റിബൺ വെക്കുന്ന ആ കാർബൺ ഇങ്ക് റിബണിൻ്റെ റോള് വെക്കുന്ന രണ്ട് സ്ഥലങ്ങളാണിത്. ഒരു ടൈപ്പ് റൈറ്ററിൽ 2 പോർഷൻ ഉണ്ടായിരിക്കും അതിനായിട്ട് വെച്ചിരിക്കുന്നത്. അത് ബ്ലാക്ക് റെഡ് കളറിലുള്ള റിബൺസൊക്കെ അവൈലബിൾ ആയിരുന്നു കാർബൺ ഇങ്കിൻ്റെ. നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ കാണുന്നത്, അതായത് ഒരു സിലിണ്ട്രിക്കൽ റോളർ. ഈ സിലിണ്ട്രിക്കൽ റോളറിലാണ് നമുക്ക് ഏത് പേപ്പറിലാണോ പ്രിൻ്റ് ചെയ്യേണ്ടത് ആ പേപ്പർ വയ്ക്കുക. ഇപ്പോൾ A4 ഷീറ്റാണ് നമുക്ക് പ്രിൻ്റ് ചെയ്യേണ്ടത് വെച്ചാൽ ആ A4 ഷീറ്റ് ഇതിൽ റോൾ ചെയ്ത് വയ്ക്കും. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന പേപ്പർ ഹോൾഡർ ഉണ്ടായിരിക്കും. അതുപോലെ സൈഡിൽ നമുക്ക് പേപ്പർ റോൾ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് മെക്കാനിസം ഇതിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട് മാനുഫാക്ചേഴ്സ്. അതിനനുസരിച്ച് നമുക്ക് പേപ്പർ അഡ്ജസ്റ്റ് ചെയ്ത് എവിടേക്കാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യാം.
പിന്നെ ഇത് കംപ്ലീറ്റ്ലി ഒരു മാനുവൽ വർക്കിംഗ് ആണ്, ഓട്ടോമാറ്റിക് അല്ല ഒന്നും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഈ സിലിണ്ടറിക്കൽ റോളർ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മൂവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അങ്ങനെ മൂവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു എഴുതുന്നത്. നമ്മൾ പാരഗ്രാഫൊക്കെ തിരിച്ചിട്ട് എഴുതണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇതിനൊരു റെയിലുണ്ട്, ആ റെയിലിൻ്റെ മുകളിലാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത്. പിന്നെ മറ്റ് വർക്കിങ്ങിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ബെൽറ്റും ഒരു റോളറും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കാണാം, ഒരു റോളറിൻ്റെ മുകളിലുള്ള ബെൽറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ബെൽറ്റ് റോളറിൻ്റെയൊക്കെ സഹായത്തോടെയാണ് ഇത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മൂവ് ചെയ്യുന്നത്. ഇത്രയൊക്കെ പാർട്സും കോംപ്ലക്സിറ്റിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന മെക്കാനിസമൊക്കെ വെച്ചിട്ട് ഒരു കാലത്ത് ഇത് വർക്ക് ചെയ്യാൻ സ്കിൽഡായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഒരു കണക്കിന് നോക്കിയാൽ അത് വലിയൊരു എൻജിനീയറിങ് മാറാമെന്ന് തന്നെ പറയാം ഇതിൻ്റെ ഒരു കാലത്ത്. ഇന്നത്തെ കാലത്ത് അത്ര വലിയ പ്രസക്തി ഇതിനാരും നൽകുന്നില്ലെങ്കിൽ കൂടിയും. പിന്നെ എന്തായാലും ഇത്രയും കാണിച്ചതല്ലേ, അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കൂടി ഞാനൊന്ന് കാണിക്കാം. അടിഭാഗത്ത് മറ്റൊന്നുമില്ല, ഇതിൻ്റെ എങ്ങനെയാണ് മെക്കാനിക്കൽ അറേഞ്ച്മെൻറ്റ് സെറ്റപ്പൊക്കെയാണ് ഇതിൻ്റെ അടിഭാഗത്തുള്ളത്. നിങ്ങൾ കാണാൻ കഴിയും, നമ്മുടെ ടൈപ്പിംഗ് പാഡിൻ്റെ അടിഭാഗമുണ്ട്, അതിങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് സീരീസ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ സിലിണ്ടറിക്കൽ റോളറിന് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബെൽറ്റും ആ റോളറും ഒക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ 10-20 വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ കൂടിയും ഇന്നും നമുക്കിത് നേരെയൊക്കെ എടുക്കാവുന്നതാണ്. കാരണം ഇതൊരു മെക്കാനിക്കൽ എക്യുപ്മെൻ്റാണ്. ഇപ്പോഴും ഇതിൻ്റെ പാർട്സും ഐറ്റംസൊക്കെ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായും നമുക്കിത് എന്താ പറയുക തിരിച്ച് നേരെയാക്കി കൊണ്ടുവരാവുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതും ഒരു ടൈപ്പ് റൈറ്റർ തന്നെയാണ്. ഏകദേശം ഇതിന് 20 വർഷത്തോളം പഴക്കമൊക്കെ ഉണ്ട്. മറ്റേ ടൈപ്പ് റൈറ്ററിൻ്റെ അതേപോലത്തെ പാർട്സും ഓപ്പറേഷനും തന്നെയാണ് ഇതിനുള്ളത്. ഞാൻ ജസ്റ്റ് നിങ്ങളത് കാണിച്ചു എന്നുള്ളൂ. എല്ലാവരും ഒന്ന് കണ്ടിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒരു കാലത്ത് വിപ്ലവകരമായിരുന്ന ഒരു സാധനം തന്നെയായിരുന്നു ഈ ടൈപ്പ് റൈറ്ററൊക്കെ. അപ്പോൾ ഇതാണ് ടൈപ്പ് റൈറ്റർ. വളരെ കാലം പ്രചാരത്തിലുണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററുകൾ ഇന്നത്തെ കാലത്ത് അന്യം നിന്നു പോകുന്നതിന് എന്തായിരിക്കാം കാരണം? ഇന്നത്തെ തലമുറ അതിനെക്കുറിച്ച് ഒന്നുപോലും കേൾക്കാത്തത്, ഒരു കാര്യവും അതിനെക്കുറിച്ച് അറിയാതിരിക്കാൻ എന്തായിരിക്കാം കാരണം? അങ്ങനെ ചില കാരണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് ടൈപ്പ് റൈറ്ററിൻ്റെ പോരായ്മകളായിരിക്കും. പ്രധാനമായും 3 പോരായ്മകളാണ് ഞാൻ ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒന്നാമത്തേത്, ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെക്കാനിക്കൽ ഡിവൈസ് ആണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. ആയതുകൊണ്ട് തന്നെ വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇനിയല്ല, അത് ഉപയോഗിക്കണമെങ്കിൽ പ്രീ ട്രെയിനിങ് എല്ലാം അത്യാവശ്യമായിരിക്കും. ഒരു വിദഗ്ധൻ്റെ കീഴിലിരുന്ന് അത് ഉപയോഗിക്കാൻ പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സാമഗ്രികളെക്കുറിച്ചുള്ളതാണ്. ഇതിൽ ടൈപ്പ് ചെയ്യാനുള്ള മഷി നമ്മൾ കാർബൺ സ്ട്രിപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിനെല്ലാം വില കൂടുതലാണ്. മാത്രമല്ല ഇതിലെ പ്രിൻ്റഡ് ലെറ്റേഴ്സ് വെള്ളം നനഞ്ഞോ അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ മാഞ്ഞു പോകുന്നതിനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തേതും പ്രധാനപ്പെട്ടതുമായ പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു വട്ടം ടൈപ്പ് ചെയ്താൽ പിന്നെ ഇറേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു പാസേജ് എഴുതുകയാണെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ സ്ട്രൈക്ക് ഓഫ് ചെയ്യുക, അതായത് വെട്ടുക എന്നല്ലാതെ വേറൊരു മാർഗവും ഈ ടൈപ്പ് റൈറ്ററിൻ്റെ കാലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പാസേജ് എഴുതുന്ന ആൾ വളരെ കൃത്യതയോടെയും ശ്രദ്ധയോടെയും വേണം അത് എഴുതാനിരിക്കാൻ എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പോരായ്മയായി കണക്കാക്കുന്നു. ഈ പോരായ്മയായിരുന്നു അന്ന് അത്രയും പ്രചാരത്തിലുണ്ടായിരുന്ന ടൈപ്പ് റൈറ്ററിൻ്റെ പ്രചാരം നഷ്ടമാവാൻ കാരണമായതും ഇന്നാരും അതിനെക്കുറിച്ച് കേട്ടുകേൾവിയില്ലാത്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടൈപ്പ് റൈറ്റർ എന്നുള്ളത് ഒരു പഴയ ചരിത്രമാണെങ്കിലും ഒരു പുതിയ അറിവാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തകരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.